Drunk in a shop, tripping in Puntupu, vibing with the thing, chilling with the jungle. In a shop, dull and curry on the house, vibing with the nut pump, tripping on a. ഹായ് ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ഗ്ലൂവാളുടെ സ്കിന്ന്, ടൈറ്റൻ സ്കാർ, അതുപോലെ തന്നെ കുറച്ച് ടൈഗർ സ്യൂട്ട്, ഇൻഫർണോ അതൊക്കെ എങ്ങനെ ക്ലെയിം ചെയ്യാന്നുള്ളത് നമ്മൾ പറയാൻ പോവുകയാണ്. അപ്പോൾ റീജിയണൽ ബാറ്റിലെ സീസൺ 2 സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും അപ്പോൾ റീജിയണൽ ബാറ്റിലിൻ്റെ ഐക്കൺ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ സോൺ ഇന്ത്യ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇന്ത്യ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബംഗ്ലാദേശിക്കോ നേപ്പാളിലേക്കോ മാറാൻ പറ്റില്ല. അപ്പോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ഇതിൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബൂയ അടിച്ച് കഴിഞ്ഞാൽ 150 പോയിൻറ്റ്, സെക്കൻഡ് പ്ലേസിന് 100 പോയിൻറ്റ്, തേർഡ് പ്ലേസിന് 50, ഓരോ കില്ലടിക്കുമ്പോഴും 10 പോയിൻറ്റ്സ് വെച്ച് കിട്ടും. അങ്ങനെ കിട്ടുന്ന പോയിൻറ്റ്സ് വെച്ച് നമുക്ക് ഒരുപാട് റിവാർഡ്സ് ക്ലെയിം ചെയ്യാം. അതേപോലെ ഇങ്ങനെ പോയിൻറ്റുകൾ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ പേഴ്സൻറ്റേജ് ടോപ്പിൽ എത്തുന്നതിനനുസരിച്ച് നമുക്ക് റിവാർഡ്സ് കിട്ടും. ഇതൊക്കെയാണ് ആ റിവാർഡ്സ്. ടൈഗർ സ്യൂട്ട്, ഇൻഫർണോ, വൈറ്റ് വിസാർഡ്, അങ്ങനെ കുറേ എണ്ണമുണ്ട്. അപ്പോൾ ടൈഗർ സ്യൂട്ടാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന പ്രൈസ്. അതേപോലെ തന്നെ നമ്മുടെ റീജിയൻ ടോപ്പിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡയമണ്ട് റോയൽ വോച്ചേഴ്സ് കിട്ടും. ഇപ്പോൾ ഇന്ത്യ സെക്കൻഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി കളിച്ച് ഇന്ത്യനെ ടോപ്പിലെത്തിക്കാൻ ശ്രമിക്കുക. ഈ മിഷൻസ് കംപ്ലീറ്റ് ആക്കി നമുക്ക് കിട്ടുന്ന പോയിൻറ്റ്സിലൂടെ ഈ കാണുന്ന എല്ലാ റിവാർഡ്സും നമുക്ക് കിട്ടും. ഗ്ലൂവാൾ, നെയിം ചേഞ്ച് കാർഡ്, കുപ്പിക് സ്കാറിൻ്റെ ക്രൈറ്റ് എല്ലാം കിട്ടും. ഗ്ലൂവാൾ പെർമനൻ്റ് അല്ല, 30 ദിവസത്തേക്ക്, അതായത് 1 മാസത്തേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും റീജിയണൽ ബാറ്റിൽ പങ്കെടുക്കുക. ഒരുപാട് റിവാർഡ്സ് കിട്ടും, എല്ലാം ക്ലെയിം ചെയ്യുക. ടോപ്പിലെത്തുമ്പോൾ നമുക്ക് ടൈറ്റൻ സ്കാറൊക്കെയാണ് 1 മാസത്തേക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടി പരമാവധി കളിക്കുക, ക്ലാസിക് കളിച്ച് കില്ലെടുക്കുക, ബൂയ അടിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ റീജിയണൽ ബാറ്റിനെ കുറിച്ച് അറിയാത്ത കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. എല്ലാവരും റീജിയണൽ ബാറ്റിൽ കളിക്കുക, ഇന്ത്യനെ ടോപ്പിലെത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.